പ്രിയപ്പെട്ടവരെ, കുട്ടികൾക്ക് ഉറക്കത്തിലുണ്ടാകുന്ന ഡിസോർഡറുകൾ, സ്ലീപ്പ് ഡിസോർഡർ ഒരുപാട് തരമുണ്ട്. അതിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളുടെ അതിൻ്റെ കാരണങ്ങളും എല്ലാം നല്ലൊരു പരിഹാരം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു, നിങ്ങൾ കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ കുട്ടികൾക്ക് ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഈ ബ്രക്സിസം, സ്ലീപ്പ് ബ്രക്സിസം, അതുപോലെ അവൈക്ക് ബ്രക്സിസം. ഈ ഉറക്കത്തിലും ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഉണർവിലും ചിലപ്പോൾ പല്ല് കടിക്കുക, അറിയാതെ പല്ല് കടിച്ചു പോവുക എന്നുള്ള ഒരു പ്രശ്നം. അപ്പോൾ പല രക്ഷിതാക്കളും ചോദിക്കാറ്, ഇതൊരു അപകടമാണോ, വലിയ രോഗമാണോ, പേടിക്കപ്പെടേണ്ടതുണ്ടോ? ഇത് വലിയ രോഗം അല്ലെങ്കിലും പക്ഷേ ഇത് നമ്മൾ ഇതിനൊരു ചികിത്സ നൽകേണ്ടതും ഒരു ഡോക്ടറെ കാണേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഈ ബ്രക്സിസം, ഉറക്കത്തിൽ കുട്ടികൾ പല്ല് കടിക്കുക, മൗത്ത് ഗ്രൈൻഡിങ്. അപ്പോൾ അത് ഒരു ഡോക്ടറെ കാണേണ്ടി വരുന്നത് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്ട്രെസ് ഓർ ആങ്സൈറ്റി, അമിതമായ സമ്മർദ്ദം. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കാകുമ്പോൾ പിന്നെ ഈ പഠനത്തിലുള്ള സമ്മർദ്ദം, ഭാരം, പഠനത്തിലുള്ള ഭാരങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, കുട്ടിയെ അലട്ടുന്ന എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, കുട്ടികൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള മാനസിക പ്രശ്നങ്ങളോ മറ്റുള്ള വൈകല്യങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് കുട്ടിക്ക് ഉറക്കത്തിൽ പല്ല് കടിക്കുന്ന ഒരു പ്രവണത ഉണ്ടാവാം. അതുപോലെ ഈ പല്ലിൻ്റെ തെറ്റായ ഘടന ശരിയല്ലെങ്കിലും കുട്ടികൾ പല്ല് കടിക്കാൻ പോകുന്നത്, വിരശല്യമുള്ള കുട്ടികൾ, ADHD പോലുള്ള, ഓട്ടിസം, ഇതുപോലെയുള്ള ന്യൂറോളജിക്കൽ ഡെവലപ്മെന്റ് പ്രശ്നമുള്ള കുട്ടികൾക്കും ഇതുപോലെയുള്ള പല്ല് കടിക്കുന്ന പ്രശ്നം ഉറക്കത്തിൽ ഉണ്ട്. പേടിയുള്ള കുട്ടികൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. ചില മരുന്നുകളുടെ എഫക്റ്റുകൾ, അതും ചില കുട്ടികൾക്ക് ഉറക്കത്തിൽ പല്ല് കടിക്കാൻ കാരണമായേക്കാം. ഒരു ഗുരുതരമായി കാണേണ്ടതും ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് എപ്പോഴാണ്? പല്ല് കടിക്കുന്ന ഈ കുട്ടികൾ. സാധാരണഗതിയിൽ പല്ല് കടിക്കുന്ന കുട്ടികൾ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്ഥിരമായി പല്ല് കടിക്കുകയാണ്, പല്ല് കേട് സംഭവിക്കുക, ഈ വിജയം, നമ്മുടെ ഈ താടിയെല്ലിൻ്റെ ആ ജംഗ്ഷൻ അത് നല്ല വേദനിക്കുക, കുട്ടികൾക്ക് പല്ല് തുറക്കാൻ കഴിയുന്നില്ല, ചവക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ചില കുട്ടികൾക്ക് അമിതമായ തലവേദന ഉറക്കത്തെ ബാധിക്കുന്നു, ഉറക്കം ശരിയായ രൂപത്തിൽ ലഭിക്കുന്നില്ല, പിന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ആരോഗ്യത്തെ തന്നെ പല്ലിനെയും അതുപോലെ മറ്റുള്ള അവയവങ്ങളൊക്കെ ബാധിക്കുന്ന രൂപത്തിലാണ് ഈ പല്ല് കടിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും പറയുന്നത് പോലെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റ്, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക എന്നുള്ളതാണ്. പിന്നീട് വേണമെങ്കിൽ രണ്ടാമത് അയാൾ റെഫർ ചെയ്ത പ്രകാരം, നമുക്ക് അയാളുടെ നിർദ്ദേശപ്രകാരം ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കാണിക്കുക. പല്ല് സംബന്ധം എന്തെങ്കിലും ഡിസോർഡർ എന്ന് ചോദിച്ചപ്പോൾ അയാളുടെ നിർദ്ദേശപ്രകാരം മൗത്ത് ഗാർഡ് ഉപയോഗിക്കേണ്ടി വരും. സ്ഥിരമായി പല്ല് കടിക്കുന്ന കുട്ടികളാണെങ്കിൽ പല്ലിനിക്ക് പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ അത് ചിലപ്പോൾ ചില കുട്ടികൾക്ക് ADHD പോലുള്ള മാനസിക പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ കാണേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കാണിക്കേണ്ടി വരും. ഇങ്ങനെ ചിലപ്പോൾ ENTയെ കാണിക്കേണ്ടി വരും. അപ്പോൾ കുട്ടിയുടെ പ്രശ്നം എന്താണ്? ഈ പല്ല് കടിക്കുന്നത് മൂലം ഈ കുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചായിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത്. ഏതായാലും ഇതിനുള്ള നല്ല ഒരു ആത്മീയമായ ഒരു പരിഹാരമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിന് മുമ്പ് നമ്മൾ പൊതുവേ ഈ പല്ല് കടിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കൽ റെമഡിയെ കുറിച്ച് ഞാൻ പറയാം. ഈ കുട്ടികൾക്ക് അമിതമായ ഭാരവും ടെൻഷനും, പഠനത്തിൻ്റെ ഭാരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, മാനസിക പ്രശ്നങ്ങൾ ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടികളെ ഉറക്കുന്നതിന് മുമ്പ് നമ്മൾ വളരെ ശാന്തരായി, കുട്ടികളെ നമ്മൾ പ്രയാസപ്പെടുത്താതെ, ശകാരിക്കാതെ, ദേഷ്യം പിടിക്കാതെ, വളരെ ശാന്തനായ രൂപത്തിൽ നമ്മൾ ഉറക്കാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ, നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ബെഡ് ടൈം സ്റ്റോറി ടെല്ലിങ് അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്ക്രീൻ ടൈം കുറക്കുക. സോഫ്റ്റ് മ്യൂസിക്കുകൾ, നല്ല കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന പാട്ടുകൾ കേൾപ്പിക്കുക. ഗൈഡഡ് മെഡിറ്റേഷൻ, കുട്ടികൾക്ക് ഇതുപോലെയുള്ള കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ആപ്പുകൾ നമുക്ക് ലഭ്യമാണ്. ഗൈഡഡ് ആയ നല്ല മെഡിറ്റേഷൻ രൂപങ്ങൾ അത് കുട്ടികൾക്ക് നൽകുക. ശാന്തനായി കുട്ടികളെ സമാധാനത്തോടുകൂടെ, കുട്ടികളെ സന്തോഷത്തോടെ ഉറങ്ങാൻ വേണ്ടി നമ്മൾ അനുവദിക്കുക. എന്നാൽ തന്നെ സാധാരണഗതിയിലുള്ള ഈ പല്ല് കടിക്കുന്ന പ്രശ്നം കുട്ടികളിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഇതിന് ഒരു ആത്മീയമായ ഒരു ചികിത്സ എന്ന് പറയുന്നത് അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ 99 പേരുകൾ നമ്മൾ 3 പ്രാവശ്യം അത് പൂർണ്ണമായും ചൊല്ലി തേൻ ഔഷധമാണ് നമുക്കറിയാം, തേനിലോ അല്ലെങ്കിൽ സംസം വെള്ളത്തിലോ മന്ത്രിച്ച് കുട്ടിക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ 7 ദിവസമോ 21 ദിവസമോ നമ്മൾ കൊടുക്കുക. നമ്മുടെ കുട്ടികളിൽ കാണുന്ന ഈ പല്ല് കടിക്കുന്ന ഈ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ കുട്ടികളുമായി ബന്ധപ്പെട്ട അതുപോലെ മറ്റു പഠന സംബന്ധമായ ഒരുപാട് നല്ല നല്ല വിഷയങ്ങൾ നമ്മൾ ചാനലിലൂടെ ചർച്ച ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുക.